ഹലോ കൂട്ടുകാരെ, നമ്മുടെ ഡിഷ് വാഷർ കംപ്ലീറ്റ് ക്ലീൻ ആണെന്ന് വിചാരിക്കുന്നത് പോലെ നമ്മൾ ക്ലീൻ ചെയ്തിട്ട് പിന്നെയും നമ്മളിത് വാഷ് ചെയ്ത് കഴിയുമ്പോൾ അതിനകത്തൊന്ന് പൂർണ്ണമായിട്ട് സംഭവം പാത്രങ്ങളൊന്നും ക്ലീൻ ആയിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ ഒരു മെയിൻ സംഭവം എന്ന് പറയുന്നത് ഇവിടെ നോക്കുക. ഇതാ ഇതിൻ്റെ ഔട്ട് വന്നിട്ട് ഈ ഒരു ട്യൂബിനകത്തൂടെ ഈ പൈപ്പിനകത്തൂടെയാണ് ഈ ഡ്രെയിൻ വന്നിട്ട് ഇതിനകത്തേക്ക് നമ്മൾ ഫിക്സ് ചെയ്യും. ഇതിനകത്തേക്ക് നമ്മൾ ഇങ്ങനെ ഫിക്സ് ചെയ്യുന്നതിൻ്റെ വേസ്റ്റ് വാട്ടർ. അപ്പോൾ നമ്മൾ നോക്കേണ്ട ഒരു പ്രത്യേക സ്ഥലമാണ് ഇതിൻ്റെ ലുമൻ. ഇതിനകത്തേക്കുള്ള സ്പേസ്. ഇവന്മാർ ചിലപ്പോൾ പലപ്പോഴും അതിങ്ങനെ ക്ലോസ് ആയിരിക്കും സ്ഥലം. ഇതിനകത്തേക്ക് ചുമ്മാ ഒരു ഈ പറഞ്ഞ ഡ്രിൽ ബിറ്റിട്ട് അടിക്കത്തുള്ളൂ. കേട്ടോ, ഇതിനകത്ത് കേൾക്കുമ്പോൾ ഇതിൻ്റെ സൈഡിലൊക്കെ എനിക്കിത് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതിനകത്തൊരു ചെറിയ തുളയായിട്ട് നിൽക്കുള്ളൂ, മനസ്സിലായില്ലേ? അപ്പോൾ അതൊരു മെയിൻ ഘടകമാണ്. ഇതിനകത്ത് ഇങ്ങനെ വന്ന് ഇതുണ്ട്, ഇതുപോലെ സാധനം വന്ന് അടിഞ്ഞു കൂടി കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഇത് അടഞ്ഞു പോകും, ബ്ലോക്ക് ആവും. സോ നമുക്കിത് ഊരി എടുത്തിട്ട് അതിൻ്റെ ലൂമൻ ഒന്ന് വലുതാക്കാം. ഇറ്റ്സ് വെരി ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ എപ്പോഴും ഈ സാധനം ഇങ്ങനെ മാറാനേ നേരം കാണുള്ളൂ. തലവേദന പരിപാടിയാണ്. ഓക്കെ, ഇതിൽ ഹാവ് എ ലുക്ക്. ഇത് കഴിക്കാൻ വേണ്ടി നമ്മൾ ഈ സാധനം നമ്മൾ ലൂസ് ചെയ്യുന്നു. ഉള്ളത് അതിൻ്റെ താഴത്തെ ഇതും ലൂസ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇങ്ങനെ മാറ്റിയെടുക്കാം. കണ്ടോ, ഇങ്ങനെ മാറ്റിയെടുക്കാം. എന്നിട്ട് ഈ ഒരു പർട്ടിക്കുലർ പീസിനെ നമുക്ക് യൂസ് ചെയ്താൽ ഇതിങ്ങോട്ട് ഊരിപ്പോരും. ഇതിനെ നമുക്കിങ്ങനെ എന്താ ഇങ്ങനെ യൂസ് ചെയ്യുമ്പോൾ ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇതിനകത്തൊക്കെ ഡേർട്ടി ആയിട്ടുള്ളതെല്ലാം നമ്മൾ ക്ലീൻ ചെയ്യണം. ഉണ്ടോ, അല്ലെങ്കിൽ ഇതെല്ലാം പണിയായി മാറും. നോക്കിയാൽ ഇതുണ്ടോ, ഈ ഹോളിൽ കൂടെയാണ് നമ്മൾ ഈ ഡ്രൈനിങ്ങിൻ്റെ ട്യൂബ് നമ്മൾ ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ലുമൻ കറക്റ്റായിട്ട് റിമൂവ് ചെയ്തിട്ടില്ല. ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ആ സൈഡിൽ ഇവനിങ്ങനെ പിടിച്ചു തുടങ്ങും. കണ്ടോ, ഇതുവരെ പിടിച്ചു തുടങ്ങിയിട്ട് ഇവിടെ ഇങ്ങനെ ബിൽഡപ്പ് തുടങ്ങും. ഈ കണ്ടൻറ്റുകളെല്ലാം ഫാറ്റും കണകുണയെല്ലാം ഇത് അതിനകത്ത് നോക്കുമ്പോൾ അറിയാം. കണ്ടോ, ഞാൻ ഇതിട്ട് കുത്തിയപ്പോൾ ആ സാധനം ഇങ്ങോട്ട് പോകുന്നതാണ്. കണ്ടത് ഇത്രയും ഇതിനകത്ത് ഇരുന്നതാണ് കട്ടിക്ക്. ഇത് അങ്ങനെ ഇതുണ്ട് ഇതുപോലെ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഇത് ക്ലീൻ ചെയ്ത് നമ്മളത് നന്നായിട്ട് ഓപ്പൺ ചെയ്ത് പറഞ്ഞ സാധനം. എന്നിട്ട് കൃത്യമായിട്ട് വൺസിൻ്റെ മന്തെങ്കിലും അറ്റ്ലീസ്റ്റ് നമ്മളിത് ക്ലീൻ ചെയ്ത് വിടണം, ഈ ഫാറ്റും സാധനമൊക്കെ. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ സ്മെല്ലി ആയിട്ട് കിച്ചണിലോട്ടൊക്കെ വരുമ്പം സ്മെല്ലൊന്നും ഒരിക്കലും മാറത്തില്ല. ഓക്കെ, ഞാൻ ക്ലീൻ ചെയ്തിട്ട് കാണിച്ചു തരാം. എന്നിട്ട് ആ സാധനം കൃത്യമായിട്ട് തുളച്ചെടുക്കാൻ നോക്കാം. ഓക്കെ, ഇങ്ങനെ വെക്കുന്നു. എന്താ സൈഡ് ഇങ്ങനെ ഒരു മുകളിലോട്ടും താഴോട്ടും ചെയ്യണം. അതിങ്ങനെ കണ്ട വെക്കുക, സൈഡിനെ കൊള്ളിച്ചിട്ട് കായ്ക്കണേ. കണ്ടോ, ഇങ്ങനെ സൈഡിലോട്ട് മുകളിലോട്ടും താഴോട്ടും കണ്ടോ കണ്ടോ. അപ്പോൾ അതിൻ്റെ സൈഡ് മുഴുവനും പോയിട്ടുണ്ട് അകത്തെ. ഓക്കെ, കണ്ടോ. അപ്പോൾ ആ ലുമൺ കംപ്ലീറ്റ് കറക്റ്റായിട്ട് വലുതായിട്ടുണ്ട്. കണ്ടോ, സൈഡിൽ പിടിക്കത്തില്ല ഇനി. ഓക്കെ, കൂൾ. ശരി, ഇങ്ങനെ വരുന്നു. ഓക്കെ, ആദ്യം നമുക്ക് ഇവിടെ ടൈറ്റ് ചെയ്യാം. ഇവിടെ ഓക്കെ, ഈ ഭാഗം ചെറുതായിട്ടൊന്ന് ടൈറ്റ് ചെയ്തോളൂ. ടൈറ്റ് ചെയ്ത് ജസ്റ്റ് ഒന്ന് പിടിപ്പിച്ചാൽ മതി ലെഫ്റ്റ് സൈഡ്. ദെൻ നമുക്ക് ഇവിടെ നോക്ക്, എന്താ ഇവിടെ ഇങ്ങനെ ചേർത്ത് വെക്കുന്നു. ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് വെച്ചോടെ. ഇനി അടിയിൽ നിന്ന് നമുക്ക് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇതവിടെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ അടിയിൽ നിന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഉണ്ടോ, ഇത്രയുള്ള പരിപാടി. ഇനി നന്നായിട്ട് ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്യുമ്പോൾ ഓർക്കുക, എപ്പോഴും ഈ ഭാഗത്തുനിന്ന് ഒരല്പം ഒരു ചെറിയ സ്ലോപ്പെങ്കിലും അങ്ങോട്ട് ഉണ്ടായിരിക്കണം. ഇവിടെ വെള്ളം നിൽക്കാനുള്ള അവസരം കൊടുക്കരുത്. അപ്പോൾ ഇവിടെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് മുകളിലോട്ട് ആദ്യം കയറ്റണം. നന്നായിട്ട് ഇവിടെ ഇന്ന് ടൈറ്റാക്കി നന്നായിട്ട്. അവിടെ ഇനി ബാക്കിയുള്ളതിനെല്ലാം നമ്മൾ തിരിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വെള്ളം ഒഴിച്ച് നോക്കുക ലീക്ക് ഉണ്ടോ എന്ന്. കണ്ടോ, ടൈറ്റായി മുകളിലെത്ത്. ഇതാ ഓക്കെ, ടൈറ്റും ടൈറ്റ് മതി. ഓക്കെ, മെയിനായിട്ടുള്ള റബ്ബർ വാഷറാണ് ഇമ്പോർട്ടൻറ്റ്.
ഇനി നമുക്ക് അവിടെ നിന്ന് വെള്ളത്തിന് തുറന്നു വിട്ട് നോക്കാം. എവിടെയും ലീക്ക് വരുന്നുണ്ടെങ്കിൽ വീണ്ടും ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ലീക്കില്ല, ഇവിടെ ലീക്കില്ല. So everything is good. Now the last bit. So this is the one. അപ്പോൾ നമുക്ക് ഈ ഭാഗം ഇതാണ് നമ്മുടെ ഡിഷ് വാഷറിൻ്റെ ഔട്ട്ലെറ്റ് ആണ്. ഡിഷ് വാഷറിൻ്റെ വേസ്റ്റ് വാട്ടർ വന്ന് യോജിക്കുന്ന സ്ഥലം. ആ വെള്ളം ഓഫ് ചെയ്തേ. അത് നമുക്ക് ഡിഷ് വാഷറിൻ്റെ സംഗതി നമ്മളിവിടെ കൊടുക്കുന്നു. ഇത് ചേർത്ത് വെച്ചിട്ട് ടൈറ്റ് ചെയ്യുന്നു. ഇത് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ദാറ്റ്സ് ഇറ്റ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് ഡിഷ് വാഷർ ആവശ്യമില്ലാതെ ഡ്രെയിനിങ് പ്രോബ്ലം കാണിക്കുന്നുണ്ടെങ്കിൽ അകത്തെ ഫിൽറ്റർ ക്ലീൻ ചെയ്ത് കൊടുക്കുക. അത് ആഴ്ചയിൽ ഒരു തവണ മസ്റ്റായിട്ടും അകത്തെ ഫിൽറ്റർ ക്ലീൻ ചെയ്ത് കൊടുക്കണം ഡിഷ് വാഷറിൻ്റെ. ദെൻ യു മസ്റ്റ് ക്ലീൻ ദിസ് വൺ. ഊരി എടുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ മേക്ക് ഷുവർ ചെയ്യണം ഏത് ഭാഗങ്ങളാണ് യോജിക്കുന്നതുണ്ടോ. ഇതിങ്ങനെ ഈ സൈഡ് യോജിക്കത്തില്ല. അടുത്ത സൈഡ് വെച്ച് നോക്കതേ ഉണ്ടോ, ഇതിനകത്ത് കയറി ഇങ്ങനെ കിടക്കണം. ഓക്കെ, ഇങ്ങനെ ഇതിനകത്തേക്ക് ആ ഒരു സ്ലോട്ടിൻ്റെ അകത്തേക്ക് ഇങ്ങനെ കയറി കിടക്കുന്നു. അപ്പോൾ നമ്മളിങ്ങനെ വെച്ചിട്ട് ഇവനെ ആദ്യം ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുത്തു. അതിനുശേഷം ഈ സാധനത്തിന് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ടോ. അപ്പോൾ ഇതിവിടെ ഇങ്ങനെ അലയനായി നല്ല പക്ക ഡ്രെയിൻ ആകാനായിട്ട് വളരെ ഈസിയാണ്. അതിൻ്റെ മുകളിലേക്ക് ഈ സാധനം ഇട്ട് കൊടുക്കുന്നു. എടുത്തിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കും. കണ്ടോ, ടൈറ്റായി. നോക്കൂ, ഇത് ടൈറ്റായിരിക്കുന്നു. ഇവിടെ ഇനി അനങ്ങത്തില്ല. ഫിക്സ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കിനും അല്ലെങ്കിൽ ഒരു 1 to 2 വീക്സിനുള്ളിൽ കാണാൻ പറ്റും ഈ ഭാഗം വളരെ ലോലമാണ് ഈ അരിപ്പ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ചെറിയ ഫാറ്റ് കണ്ടൻറ്റുകളൊക്കെ ഇങ്ങനെ പിടിച്ചിരിക്കും. അപ്പോൾ അതെടുത്ത് നമ്മൾ ഇതുപോലെ ഊരിയെടുക്കുന്നു, ലൂസ് ചെയ്യുന്നു. ഊരിയെടുത്തിട്ട് അതിനെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് തിരിച്ചു വെക്കുക. ഓക്കെ, ഇല്ലെങ്കിൽ നിങ്ങൾ എന്നാ ഡിഷ് സോപ്പ് ഏത് ബ്രാൻഡിൻ്റെ ഇട്ടാലും ക്ലീൻ ആകത്തില്ല. സോ ദിസ് വൺ ഈസ് വെരി ഇമ്പോർട്ടൻറ്റ്, റൈറ്റ്? പിന്നെ അകത്തുള്ള ഡ്രെയിൻ ചെയ്യുന്ന പൈപ്പിൻ്റെ അതും ലുമൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ലുമൻ നിങ്ങൾ ഇതാ ഇവിടെ നോക്കിയിട്ടാണ് ആ ഫിൽറ്ററും ഇവിടുത്തെ ലുമൻ ഈ ഇരിക്കുന്ന പൈപ്പ് തുറന്നിട്ട് അതിനെ നന്നായിട്ട് ഊരിയെടുത്ത് ആ സാധനത്തിൻ്റെ ഹോള് കറക്റ്റാക്കിയില്ലെങ്കിൽ ഒരു കാരണവശാലും ഇത് ക്ലീനായിട്ട് ഇരിക്കത്തില്ല. ഓക്കെ, ഇറ്റ്സ് വെരി ഇമ്പോർട്ടൻറ്റ്. ദാറ്റ്സ് എ ക്ലീനിങ് ഹാക്ക്. ചെക്ക്. ഹാവ് എ വണ്ടർഫുൾ ഡേ.